ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സ്വീറ്റ് സ്വീറ്റ് എന്ന് പറയുന്ന ഡ്രാമയുടെ നാലാമത്തെ എപ്പിസോഡാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മളെ ഹീറോയിൻ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തോട്ട് പോയി. അപ്പോൾ നമ്മളെ ഹീറോയിൻ അവിടെ എത്തി ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡ്രോൺ ലോങ്ങിൽ നിന്ന് നമ്മളെ ഹീറോയിൻ നോക്കി ഇങ്ങനെ വരുന്നുണ്ട്. അത് വേറെ ആരെയും ഡ്രോണല്ല, നമ്മളെ ഹീറോയുടെ ഡ്രോണാണ്. ഹീറോ ആ ഡ്രോണ് കിടന്നതിന് പിന്നെ ഹീറോക്ക് കോമ്പൻസേഷൻ ചെയ്യേണ്ടി വരുമല്ലേ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ ഹീറോയിന് അതൊന്നും ചെയ്യില്ല. ആദ്യം അടിക്കുന്നവർ കാണിക്കും, പിന്നെ നമ്മളെ ഹീറോയിനിക്ക് മനസ്സിലാവും അത് അതിനാണെന്ന്. പിന്നെ നമ്മളെ ഹീറോയിൻ ഒന്നും ചെയ്യാതെ ആ ക്യാമറക്ക് ഇങ്ങനെ പോസ് കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളെ ഹീറോ ആ സമയത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളെ ഹീറോയുടെ ശല്യം താങ്ങാൻ വേണ്ടിയിട്ട് അവിടുന്ന് ബാഗെല്ലാം പാക്ക് ചെയ്യായിരിക്കും. അപ്പോൾ ആ ചിപ്പ് നമ്മളെ ഹീറോയിൻ്റെ ബാഗുമ്പോൾ തന്നെ ഉണ്ടാവും. പിന്നെ ആ ചിപ്പ് കണക്റ്റ് ആയിട്ട് ആ ഡ്രോണ് ഹീറോയുടെ കയ്യിൽ നിന്ന് ഡിസ്കണക്റ്റ് ആയിട്ട് നേരെ ആ ചിപ്പിൻ്റെ അടുത്തോട്ട് ഫോളോ ചെയ്ത് വരുമായിരിക്കും. അപ്പോൾ നമ്മളെ ഹീറോയിൻ്റെ മേത്ത് തട്ടുന്നമാരിയായിരിക്കും വരിക. അപ്പോഴത്തേനും നമ്മളെ ഹീറോ ഒന്ന് കൈ വെച്ച് തടുക്കും. അതോടെ നമ്മൾ ഹീറോയുടെ കയ്യിലൊരു ചെറിയ മുറിവാകും. മുറിവായിട്ട് നമ്മളെ ഹീറോയിൻ്റെ കയ്യുമ്മ എന്തോ ഒരു സാധനം കെട്ടി വെച്ചിട്ടുണ്ടാവും. അത് നമ്മളെ ഹീറോയുടെ കയ്യുമ്മ കെട്ടിക്കൊടുക്കും. അപ്പം നമ്മളെ ഹീറോയുടെ ഡ്രോൺ തന്നെയാണ്, പക്ഷെ നമ്മളെ ഹീറോ അവിടെയും ബുദ്ധി യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നെ ഡ്രോണിൻ്റെ അടുത്ത് നിന്നൊക്കെ രക്ഷപ്പെടുത്തിയില്ല, അവിടെ നീ എനിക്ക് ഐസ്ക്രീം ഉണ്ടാക്കി തരുവയ്ക്കുന്നുണ്ട്. നമ്മളെ ഹീറോയിന് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹീറോയിൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് തന്നെ നിനക്ക് കുറേ ദിവസത്തേക്കുള്ള ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയുന്നുണ്ട്, അങ്ങനെ വേണ്ട, അപ്പോൾ ഞാൻ പെട്ടെന്ന് തിന്ന് തീർക്കും, അതോട്ട് വേണ്ടെന്ന് പറയുന്നുണ്ട് ഹീറോ. എന്നിട്ട് നമ്മളെ ഹീറോ പറയുന്നുണ്ട്, നീ എനിക്ക് ഇന്ന് രാത്രി 7 മണിക്ക് ഉണ്ടാക്കി തന്നാൽ മതി, രാത്രി ഒന്ന് എൻ്റെ വീട്ടിൽ നിന്ന് 7 മണിക്ക് ഉണ്ടാക്കി തന്നാൽ മതി. നമ്മളെ ഹീറോ പറയുന്നുണ്ട്. നമ്മളെ ഹീറോയിൻ അറിയാതെ തന്നെ ഓക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഹീറോ പോയതിനു ശേഷം ഞാനെന്തിനും ഓക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഹീറോയിൻ ഒറ്റയ്ക്ക് തന്നെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് നാൾ നമ്മളെ ഹീറോയിൻ ഡെയിലി വീട്ടിലോട്ട് പോകും. 7 മണിയാകുമ്പോൾ നമ്മളെ ഹീറോക്ക് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയുടെ ഡ്രോണ് ചെക്ക് ചെയ്യാൻ വേണ്ടി ചില ദിവസം പോകും. പിന്നെ നമ്മളെ ഹീറോയിൻ പറയുന്നുണ്ട്, നമ്മളെ ഹീറോയുടെ എപ്പോഴും ഇങ്ങനെ ഇതായതുകൊണ്ട് നമ്മളെ ഹീറോയിൻ നല്ല ലക്കൊക്കെ കിട്ടുന്നുണ്ട് നമ്മളെ ഹീറോയിൻ പറയുന്നുണ്ട്. പിന്നെ ഒരു ദിവസം നമ്മളെ ഹീറോയും മറ്റേ മലയുടെ മേലെ പോയിട്ട് താഴത്തോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഒരേ സമയത്ത് രണ്ടുപേർക്കും കോൾ വരുന്നുണ്ട്. ഹീറോയിന് ഷോപ്പിൽ നിന്ന് ഹീറോക്ക് കമ്പനിയിൽ നിന്ന്. പിന്നെ രണ്ടുപേരും ഹീറോയിൻ കടയിലോട്ടും ഹീറോ ഓഫീസിലോട്ടും. ഹീറോയിൻ്റെ ഒറ്റ വണ്ടിയുള്ളൂ, അവർ രണ്ടുപേരും വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നെ രണ്ടുപേരും അവിടെ എത്തുന്നുണ്ട്. നമ്മളെ ഹീറോയിൻ്റെ ഷോപ്പിൻ്റെ അപ്പുറത്ത് തന്നെ അല്ല നമ്മളെ ഹീറോയുടെ ഓഫീസും. അതുകൊണ്ട് നമ്മളെ ഹീറോയുടെ അടുത്ത് ബായ് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. മറ്റേ സൈൻ ബോർഡ് അത് വീണേക്കണോ, അത് പിന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഹീറോയിനെ വിളിച്ചിരിക്കുന്നത്. അതിന് നമ്മളെ ഹീറോയിനും വാങ്ങിയിട്ട് അതിൻ്റെ സ്റ്റെപ്പുമ്മ കയറി എന്നിട്ട് അത് വെക്കുന്നുണ്ട്. നമ്മളെ ഹീറോയിനെ വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നമ്മളെ ഹീറോയും വരുന്നുണ്ട്. ഹീറോയിനെ വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി വെച്ചിട്ട് താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഹീറോയിൻ്റെ അടുത്ത് ടാങ്ക് പറയുന്നുണ്ട്. ഹീറോ എന്നിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിന് ശേഷം നമ്മളെ സീൻ കട്ട് ചെയ്ത് നമ്മളെ ഹീറോയുടെ ഓഫീസാണ് കാണിക്കുന്നത്. ഹീറോയുടെ ഓഫീസിൽ മറ്റേ കമ്പനിയുടെ ഡ്രോണിൻ്റെ ഡിസൈനർ വന്നേക്കണം. അയാളുടെ മോന് ആരോട്ട് വന്നിട്ട് ഇവിടെ ഭയങ്കര ഷോ കാണിക്കുകയാണ്. അതോട്ട് നമ്മളെ ഹീറോയെ വിളിച്ചേക്കാണ്ട് നമ്മളെ ഹീറോയുടെ ഫ്രണ്ട് നമ്മളെ ഹീറോ ഉള്ളിലോട്ട് വരുന്നുണ്ട്. അവൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഡിസൈനറിൻ്റെ പയ്യൻ. നമ്മളെ ഹീറോ ചെന്നിട്ട് ഇയാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അയാൾ കേൾക്കുന്നില്ല. നമ്മളെ ഹീറോയുടെ അടുത്ത് പറയുകയാണെങ്കിൽ എപ്പോൾ തീരുമെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന്. നമ്മളെ ഹീറോ അവൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവനെ പറഞ്ഞേക്കുന്നുണ്ട്. അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ബോസ് ലേഡി ഉണ്ട്. അവർ നമ്മളെ ഹീറോയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ കയ്യിൽ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ ഹീറോ പറയുന്നത് ഡ്രോൺ ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് കൈ വന്ന് തട്ടിയാന്ന് പറയുന്നുണ്ട്. നമ്മളെ ബോസ് ലേഡി ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ബോസ് ലേഡി പറയുന്നുണ്ട്, ഓക്കെ നിന്നെ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മളെ ഹീറോയും ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഹീറോ പറയുന്നുണ്ട്, അടുത്ത ഷോപ്പിൽ നിന്ന് എനിക്ക് ഐസ്ക്രീം മേടിക്കണം എന്ന് പറയുന്നത്. അതേ സമയത്ത് നമ്മളെ ഹീറോയിനെ കാണിക്കുന്നുണ്ട്. ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പ് അടക്കാറായി. നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ട് പോകുന്ന. അപ്പം നമ്മൾ ഹീറോയിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ പോകുന്നില്ല എന്നൊക്കെയുണ്ട്. അതിന് നമ്മളെ ഹീറോയിന് ഓരോരോ റീസൺ പറയുന്നുണ്ട്. ഇപ്പോൾ വരുന്നില്ല, നമ്മളെ ഹീറോയിനെ വെയിറ്റ് ചെയ്യല്ലേ. അതുകൊണ്ട് നമ്മളെ ഹീറോയിന് ഓരോരോ റീസൺ പറയുന്നുണ്ട്. നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ട് മനസ്സിലാക്കിയിട്ട് ഓക്കെ നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ട് പോയതിനു ശേഷം നമ്മളെ ഹീറോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മളെ ഹീറോയിൻ വന്നു. എന്നിട്ട് നമ്മളെ ഹീറോയിൻ്റെ അടുത്ത് ഹീറോ പറയുന്നുണ്ട്, നീ സേഫായിട്ട് വീട്ടിലോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. ഹീറോയിന് ഐസ്ക്രീം എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഹീറോയിൻ ചോദിക്കുന്നുണ്ട്, നീ വരുന്നില്ല വെക്കുന്നുണ്ട്. നമ്മളെ ഹീറോ ആന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഹീറോയുടെ പിന്നാലെ പോയിട്ട് അവിടെ നിന്ന് എത്തി വെക്കുന്നുണ്ട് ആരോടെ പോകുന്നത്. അപ്പം നമ്മളെ ഹീറോ ഒരു കാറിൽ കയറി പോകുന്നുണ്ട്. അത് ആരാ നോക്കുകയാണ് നമ്മളെ ഹീറോയിൻ. അതേ സമയത്ത് നമ്മളെ ഹീറോയിൻക്ക് ഒരു കോൾ വരുന്നുണ്ട്. നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ട്സിലെ അവർ കോൾ ചെയ്തിട്ട് നീ ബാറിലോട്ട് ചോദിക്കുന്നുണ്ട്. നമ്മളെ ഹീറോയിൻ എന്താ വരുന്നതെന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് അവിടെ സീൻ കട്ട് ചെയ്തിട്ട് നമ്മൾ ഹീറോയിൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കുന്നുണ്ട്. അവർ മൂന്നുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഹീറോയിൻ്റെ മറ്റേ ഫ്രണ്ടിൽ മെയിനുള്ളവൻ പറയുന്നുണ്ട് എന്താണ് നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, നമുക്ക് ഹീറോയിൻക്ക് ഓർമ്മയുണ്ടോ നോക്കാം, ഓർമ്മയുണ്ടെങ്കിൽ നാളെ ഹീറോയിൻക്ക് ഒരു ഗിഫ്റ്റ് എടുക്കണം എന്ന് പറയുന്നുണ്ട് നമ്മൾ ഹീറോയിൻ്റെ ഫ്രണ്ട്. അവിടെ ഇരിക്കുന്ന 2 ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് നിൻ്റെ ബർത്ത്ഡേ അല്ല ഇനെന്തിനും നീ അവൾക്ക് സർപ്രൈസ് കൊടുക്കുന്നത് നോക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടെന്ന് നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ഹീറോയിൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ നമ്മളെ ഹീറോയിൻ അവരൊപ്പം ഇരുന്നിട്ട് ഓർഡർ ചെയ്യുന്നു. എന്നിട്ട് നമ്മളെ ഹീറോയിൻ്റെ അടുത്ത് അവർ ചോദിക്കുന്നുണ്ട് 7 മണിക്ക് നിനക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ വരാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. നമ്മളെ ഹീറോയിന് വരാൻ പറ്റില്ല അറിയേണ്ടത്, കാരണം നമ്മളെ ഹീറോയ്ക്ക് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് എപ്പോഴാച്ചാൽ വരാമെന്ന് പറയുന്നുണ്ട് നമ്മളെ ഹീറോയിനും അവരൊക്കെ. സോ നമ്മളെ ഹീറോയിൻ ഫ്രണ്ട്സിനോട് ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മളെ ഹീറോയിൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. നമ്മളെ ഹീറോയിൻ വന്നതിന് ശേഷം ഹീറോയിൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ ഹീറോയിൻ്റെ വീട്ടിലോട്ട് നോക്കുമ്പോൾ അവിടെ കാറുണ്ട്. പിന്നെ നമ്മൾ ഹീറോയിനെ ആലോചിക്കുന്നുണ്ട് ഇവർ ഈ വന്നൂര് ഇനി ഹീറോയുടെ വീട്ടിൽ തന്നെ താമസിക്കാൻ പോകണോ, അതോട്ട് നമ്മൾ ഹീറോയിന് ഒരു ചെറിയ സംശയം. എന്നിട്ട് നമ്മൾ ഹീറോയിൻ്റെ വീട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ അവിടെ സീൻ കട്ടാക്കി നമ്മളെ ഹീറോയുടെ വീട് കാണിക്കുന്നത്. എന്നിട്ട് നമ്മളെ ഹീറോനെ കാണിക്കുന്നുണ്ട്. ഹീറോയുടെ അടുത്ത് മറ്റേ ഹീറോയുടെ ബോസ് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇനി ഞാൻ ഇവിടെ താമസിക്കുകയാണ്, എന്താ അവരുടെ വീട്ടിലെന്തോ പെയിൻ്റ് അടിക്കുകയാണ്, അങ്ങനെ എന്തോ പ്രശ്നമുണ്ട്, അതോട്ട് അങ്ങോട്ട് പോയിക്കാൻ കൊടുക്കാത്ത സൗണ്ടാണ്, ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹീറോയുടെ അടുത്ത് പെർമിഷൻ വാങ്ങിയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ നമ്മളെ ഹീറോയിൻ പറയുന്നത്. പിന്നെ അവർ രണ്ടുപേരും വേറെ റൂം എടുത്തതിന് ശേഷം പോയി കിടക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മളെ ഹീറോയിനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹീറോയിൻ അവിടെ ബാൽക്കണിയിൽ നിന്ന് നമ്മളെ ഹീറോയുടെ വീട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മളെ ഹീറോയുടെ വീട്ടിലോട്ട് നോക്കി നോക്കുമ്പോൾ നമ്മളെ ഹീറോ ലൈറ്റൊക്കെ ഓഫാക്കി. അപ്പോൾ നമ്മളെ ഹീറോയിന് ഇത് ലൈറ്റെല്ലാം ഓഫാക്കിയല്ലോ എന്ന് പറയുന്നുണ്ട്. നമ്മളെ ഹീറോയിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് ആരാന്നറിയണോ. അങ്ങനെ നമ്മളെ ഹീറോയിനെ ആലോചിച്ച് നോക്കുമ്പോഴാണ് നമ്മളെ ഹീറോയിൻക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അന്നൊരു ദിവസം നമ്മളെ ഹീറോയിൻ ഫസ്റ്റ് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കില്ലേ, അപ്പോൾ നമ്മളെ ഹീറോയിൻ്റെ മുടി ഇതാക്കി കൊടുത്തല്ലേ ഹെയർ ബാൻഡ്, ആ ഹെയർ ബാൻഡ് നമ്മളെ ഹീറോയ്ക്ക് എവിടെ നിന്ന് കിട്ടി കാണും. നമ്മളെ ഹീറോയിൻ്റെ വീട്ടിൽ ഹീറോ മാത്രമല്ലേ എന്ന് ആലോചിക്കുന്നുണ്ട് നമ്മളെ ഹീറോയിൻ. എന്നിട്ട് നമ്മളെ ഹീറോയിൻ അവിടെ തന്നെ ടെറസിൽ തന്നെ ഒരു ഊനാല് പോലെയുള്ള സംഭവത്തിൽ ലാപ്ടോപ്പും സ്നാക്സും ഒക്കെ പാടെ കൊടുന്ന് വെച്ച് നമ്മളെ ഹീറോയിൻ കടന്നിട്ട് വീഡിയോ നോക്കി നമ്മളെ ഹീറോയിൻ്റെ വീട് നോക്കി ഇങ്ങോട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഹീറോയിൻ അവിടെ കിടക്കുന്നുണ്ട്. കടന്നപ്പോൾ അത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ്. അതോടെ ഈ എപ്പിസോഡ് തീർന്നു. അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.